നമസ്കാരം, ഞാൻ ഡോക്ടർ നിവ്യ, പ്രിവെൻറ്റീവ് മെഡിസിൻ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് റേബീസ് അഥവാ പേവിഷബാധയെക്കുറിച്ചാണ്. ഏതൊക്കെ മൃഗങ്ങൾ കടിച്ചാൽ പേവിഷബാധ ഉണ്ടാകും, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെയാണ് ചികിത്സാ മാർഗങ്ങൾ എന്ന് നമുക്ക് നോക്കാം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണ് റേബീസ്. പ്രധാനമായും ഉഷ്ണരക്തമുള്ള മൃഗങ്ങൾ, അതായത് പട്ടി, പൂച്ച, ചെന്നായ, കുറുക്കൻ, പിന്നെ നമ്മുടെ ബാറ്റ്, മങ്കൂസ് എന്നീ മൃഗങ്ങൾ കടിച്ചാൽ പേവിഷബാധ ഉണ്ടാകാം. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് പട്ടികളും പൂച്ചകളും കടിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്താണ് ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ? സാധാരണ രീതിയിൽ കടിയേറ്റ് കഴിഞ്ഞാൽ ഈ മൃഗങ്ങളുടെ സലൈവ, ഉമിനീരിൽ നിന്നാണ് ഈ ഒരു വൈറസ് നമ്മുടെ തൊലിപ്പുറത്ത് പ്രവേശിക്കുന്നത്. അത് നമ്മുടെ നാഡീവ്യൂഹത്തിലൂടെ തലച്ചോറിലെത്തി പെരുകി നമുക്ക് രോഗലക്ഷണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വൈറസ് നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് ലക്ഷണങ്ങൾ കാണിക്കുന്നതിനൊരു കാലയളവുണ്ട്. അതാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഇത് 3 ആഴ്ച മുതൽ 3 മാസം വരെയാണ്. റെയറായിട്ടത് വർഷങ്ങൾ നീണ്ടു നിൽക്കാം. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? കടിയേറ്റ ഭാഗത്ത് വേദനയുണ്ടാകാം, പിന്നെ ചൊറിച്ചിലുണ്ടാവാം, ചെറിയ മരവിപ്പ് അനുഭവപ്പെടാം. കൂടാതെ തലവേദന, ഛർദി, ക്ഷീണം, ഉറക്കമില്ലായ്മ, ശ്വാസതടസ്സം, പിന്നെ ഒരു ഉത്കണ്ഠ, എയറോഫോബിയ, ഹൈഡ്രോഫോബിയ ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണങ്ങളാണ്. അതായത് വായുവിനോടും നമുക്ക് വെള്ളത്തിനോടും ഒരു പേടി അനുഭവപ്പെടുന്ന അവസ്ഥ. വെള്ളം കുടിക്കാൻ പോലും നമുക്ക് തൊണ്ടയിലൂടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. മസിൽ സ്പാസം കാരണം അതൊക്കെ ഉണ്ടാവുന്നതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാ മാർഗങ്ങൾ? ലോകാരോഗ്യ സംഘടന ഇതിനെ 3 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. കാറ്റഗറി 1 എന്ന് പറയുന്നത് നമ്മുടെ മുറിവില്ലാത്ത തൊലിപ്പുറത്ത് അവർ തൊടുകയോ നക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് കാറ്റഗറി 1 പെടും. അതായത് അല്ലെങ്കിൽ നമ്മൾ അവരെ ഭക്ഷണം കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ പെടുന്നത് കാറ്റഗറി 1 ആണ്. കാറ്റഗറി 1 ആണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് കുത്തിവയ്പ്പൊന്നും എടുക്കേണ്ടതില്ല. കൈ നന്നായിട്ട് തുറന്നിട്ട് ടാപ്പ് വാട്ടറിൽ കഴുകുകയാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് 15 മിനിറ്റ് നേരമെങ്കിലും വൃത്തിയായിട്ട് കഴുകുക എന്നതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിലൂടെ ഒരു 70-75% വൈറസ് നമുക്ക് ഒഴിവാക്കാൻ, നീക്കം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ആ തൊലിപ്പുറത്തായിരിക്കും ആ ഒരു വൈറസ് ഉണ്ടാകുക. അപ്പോൾ അത് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വീട്ടിലെ ഡെറ്റോളോ അല്ലെങ്കിൽ ആൻറ്റിസെപ്റ്റിക് മറ്റ് അണുനശീകരണ ലോഷൻസോ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും അതിന് പുറമെയായിട്ട് എണ്ണ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി എന്ന രീതിയിലൊന്നും പുരട്ടാൻ പാടുള്ളതല്ല. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഈ പട്ടിയോ പൂച്ചയോ നമ്മുടെ മാന്തുക, നമ്മുടെ തൊലിപ്പുറത്ത് മാന്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടിക്കുകയോ ചെയ്തു കഴിഞ്ഞ് ചെറിയ പോറൽ മാത്രം ഉണ്ടാവുന്നു, രക്തം പൊടിയുന്നില്ല. അവിടെ രക്തം പൊടിയുന്നില്ല, ചെറിയൊരു പോറൽ മാത്രം തൊലിപ്പുറത്ത് ഉണ്ടാവുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നന്നായിട്ട് 15 മിനിറ്റ് പറഞ്ഞ പോലെ സോപ്പും വെള്ളം ഉപയോഗിച്ച് 15 മിനിറ്റ് ടാപ്പ് വാട്ടറിൽ കഴുകുക എന്നുള്ളത് പ്രധാനമാണ്. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ഒരിക്കലും പെട്ടെന്ന് വെപ്രാളം മൂലം നമ്മളത് കഴുകാൻ മറന്നു പോകരുത്. ഹോസ്പിറ്റലിലേക്ക് ഓടുന്നതിന് മുന്നേ ഉറപ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് തന്നെയാണ്. അത് കഴിഞ്ഞാണ് വാക്സിനേഷൻ വരുന്നത്. വാക്സിൻ എന്ന് പറയുന്നത് നമ്മൾ 2 രീതിയിലാണുള്ളത്. ഒന്ന് തൊലിപ്പുറത്ത് എടുക്കുന്നതും ഒന്ന് പേശികളിൽ എടുക്കുന്നതും. തൊലിപ്പുറത്ത് എടുക്കുന്നതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ആശുപത്രികളിലെല്ലാം അതാണ് നമുക്ക് കിട്ടുന്നത്. അതായത് അത് 4 ഡോസാണ് വരുന്നത്. 0, 3, 7, 28 ദിവസങ്ങളിലാണ് നമ്മളിത് എടുക്കേണ്ടത്. 0 എന്ന് പറയുന്നത് നമ്മൾ കടിയേറ്റ ആ ദിവസം തന്നെയാണ്. അപ്പം ആ ദിവസം എടുക്കുക. എത്രയും പെട്ടെന്ന് കടിയേറ്റ് നമ്മൾ ലേറ്റ് ആക്കാതെ അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലെത്തി വാക്സിൻ എടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. സോ അതാണ് 0 ഡേ എന്ന് പറയുന്നത്. പിന്നെ 3-ാമത്തെ ദിവസം, 7-ാമത്തെ ദിവസം, 28-ാമത്തെ ദിവസം ഇത് കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഒരിക്കലും നിങ്ങൾ എൻ്റെ വീട്ടിൽ വളർത്തുന്ന പട്ടി പൂച്ചയാണ്, അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം, അതിനെ നിരീക്ഷിക്കാം എന്ന് പറഞ്ഞ് ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. കുത്തിവയ്പ്പ് എടുത്തിട്ടുള്ള പട്ടിയോ പൂച്ചയോ ആയിരിക്കാം നിങ്ങളുടെ വീട്ടിലുള്ളത്. എന്നാൽ പോലും നമുക്കറിയില്ല അതിനെത്രത്തോളം പ്രതിരോധ ശേഷി ഉണ്ട് എന്നുള്ളത്. സോ അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും റിസ്ക് എടുക്കാതെ എത്രയും പെട്ടെന്ന് വാക്സിൻ എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പേശികളിൽ എടുക്കുന്നതാണെങ്കിൽ 0, 3, 7, 14, 28 എന്ന രീതിയിലാണ് ഡോസ് വരുന്നത്. അപ്പോൾ അതും നിങ്ങൾ കൃത്യമായിട്ട് എടുക്കുക. ഏതാണോ ഏതാണോ നിങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ച് സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഇനി കാറ്റഗറി 3 ഒരുപാട് കടിയേറ്റ് രക്തം പൊടിയുന്നു, അതായത് മുറിവുണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ കൈകളിലോ കാലിലോ മുറിവുണ്ടാകുന്നു, അവിടെ അവർ നക്കുകയോ നായ പട്ടിയോ നക്കുകയോ തൊടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതും കാറ്റഗറി 3 ആണ് പെടുന്നത്. അല്ലെങ്കിൽ അവരുടെ സ്രവങ്ങൾ നമ്മുടെ കണ്ണിലേക്കോ വായിലേക്കോ തെറിക്കുക എന്ന അവസ്ഥകളൊക്കെ കാറ്റഗറി 3 ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം മുറിവ് കഴുകുക തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് വാക്സിൻ എടുത്തിരിക്കണം. അതുകൂടാതെ
ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നൊരു കുത്തിവെപ്പ് കൂടെ ഉണ്ട്. പലർക്കും അത് അറിയില്ല. വാക്സിൻ എടുത്തു എന്നുള്ള ഇതിൽ അവരിയ്ക്കും. പക്ഷേ അതുപോലെ കാറ്റഗറി 3 എന്ന രക്തം പൊടിഞ്ഞ, അതായത് രക്തം പൊടിയാണ് നമ്മൾ കടിച്ചിട്ട് മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന ഇഞ്ചെക്ഷൻ കൂടെ നമ്മൾ എടുത്തിരിക്കണം. അത് നമ്മൾ സാധാരണ ആ ഒരു മുറിവിന് ചുറ്റുമായിട്ടാണ് മാക്സിമം മരുന്ന് കുത്തിവെക്കുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന കുത്തിവെപ്പ് 2 തരത്തിലുണ്ട്. ഒന്ന് ഇക്വൈൻ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, പിന്നെ ഒന്ന് അതായത് കുതിരയുടെ സിറത്തിൽ നിന്ന് എടുക്കുന്നത്. രണ്ടാമത് ഹ്യൂമൻ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതായത് മനുഷ്യൻ്റെ സിറത്തിൽ നിന്നും എടുക്കുന്നത്. ഇതിൻ്റെ ഡോസ് രണ്ടും വ്യത്യാസമാണ്. നമുക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ അതും കിട്ടുന്നത് ഇക്വൈൻ റേബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. അടുത്ത നിങ്ങളുടെ സംശയം, ഈ ഫുൾ ഡോസ് വാക്സിൻ നിങ്ങൾ എടുത്തു, എന്നിട്ട് ഇപ്പോൾ അടുത്ത മാസമായിട്ട് നിങ്ങൾക്ക് വീണ്ടും പട്ടിയുടെ പൂച്ചയുടെ മാന്തിലേൽക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? 4 ഡോസ് പൂർണ്ണമായ ഡോസ് വാക്സിൻ എടുത്തതിന് ശേഷം 3 മാസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് വീണ്ടും ഒരു പോറലോ കടിയോ ഏൽക്കുന്നതെങ്കിൽ നിങ്ങൾ വാക്സിനൊന്നും എടുക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് പ്രതിരോധശേഷി ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. എന്നാൽ 3 മാസത്തിന് പുറത്ത് ആണ് നിങ്ങൾക്ക് പിന്നെ ഏൽക്കുന്നതെങ്കിൽ, ഈ കടിയോ മാന്തോ ഏൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും 2 ഡോസ് ബൂസ്റ്റർ ഡോസസ് നിങ്ങൾ എടുത്തിരിക്കണം. അതായത് 0 ഡേ 3rd ഡേ കടിച്ച ആ ദിവസവും പിന്നെ 3ാമത്തെ ദിവസവുമായിട്ട് ബൂസ്റ്റർ ഡോസ് നിങ്ങൾ എടുത്താൽ മതിയാവും. കാരണം നമ്മൾ ഓൾറെഡി ഫുൾ ഡോസ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊന്ന് ആക്ടിവേറ്റ് ചെയ്താൽ മതിയാവും. കാറ്റഗറി 3യിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതുണ്ട്. ഇനി അഥവാ നമ്മൾ മറന്നുപോയത് ലേറ്റ് ആവുകയാണെങ്കിൽ മാക്സിമം ഒരാഴ്ച അതിനുള്ളിൽ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഫുൾ ഡോസ് നമ്മൾ വാക്സിൻ എടുത്ത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എത്ര തീവ്രമായിട്ടുള്ള ഒരു കടിയേറ്റാലും നമുക്കത് ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി എല്ലാവർക്കും ഉള്ള സംശയമാണ്, കടിയേറ്റിട്ടും അതായത് കടിയേറ്റ് നമ്മൾ വാക്സിൻ എടുത്തിട്ടും മരണം സംഭവിക്കുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ കാരണങ്ങളെന്ന്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ എന്നുള്ളത് നമ്മൾ കടിയേറ്റ് കഴിഞ്ഞ് അത് കൃത്യമായിട്ട് കഴുകുന്നില്ല എന്നുള്ളൊരവസ്ഥ. കാരണം ആ ഒരു വൈറസ് പെട്ടെന്ന് തന്നെ തലച്ചോറിൽ പെരുകിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തൊരു മരുന്നും നമുക്ക് അതിന് പ്രവർത്തിക്കാൻ പറ്റുന്നതല്ല. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഡിലേ ഇല്ലാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി വാക്സിൻ എടുക്കുക എന്നുള്ളതും പ്രധാനമാണ്. അടുത്തത് മൾട്ടിപ്പിൾ സൈറ്റ്സിൽ കടിയേൽക്കുന്നത്, അല്ലെങ്കിൽ തലച്ചോറിനടുത്തുള്ള സ്ഥലങ്ങളിൽ മുഖം, കഴുത്ത്, കൈകളിൽ കടിയേൽക്കുന്നത്. ഇങ്ങനത്തെ അവസരങ്ങളിൽ നമ്മുടെ വാക്സിൻ ആക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറസ് തലച്ചോറിലെത്തി ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ പോറലേറ്റാലും അവർ പേടിച്ചിട്ട് പറയാണ്ടിരിക്കുന്ന അവസ്ഥ, ലേറ്റായിട്ട് പറയുന്ന അവസ്ഥകളിലും നമുക്ക് ഇത് കാണാറുണ്ട്. അപ്പോൾ ഇത്രയും മാരകമായ അസുഖത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി മൃഗങ്ങളുടെ കടിയോ പോറലോ ഏറ്റു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് മാക്സിമം ആളുകളിൽ എത്തിക്കുക. താങ്ക് യു.